IRCTCയുടെ മൊബൈൽ ആപ്പാണ് റെയിൽ കണക്ട്. റെയിൽവേ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാനും IRCTCയുടെ സർവീസസ് അവൈൽ ചെയ്യാനുള്ള ആപ്പാണിത്. ഇതിൻ്റെ ഒരു ഫേക്ക് വേർഷൻ ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഫിഷിംഗ് ലിങ്കുകൾ, ഇത് ഡൗൺലോഡ് ചെയ്യാനുള്ള ഫിഷിംഗ് ലിങ്കുകളും പല ആൾക്കാർക്കും പോയിട്ടുമുണ്ട്. പക്ഷെ ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യരുത്. കാരണം അതിലൂടെ നമ്മൾ സൈബർ അറ്റാക്കിന് ഇരയാവാനുള്ള സാധ്യതകളുണ്ട്. സോ നിങ്ങൾക്ക് IRCTCയുടെ റെയിൽ കണക്ട് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയി തന്നെ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ഇതേ തുടർന്ന് എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ care@irctc.co.in മെയിൽ അയക്കുകയോ അല്ലെങ്കിൽ IRCTCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലുള്ള കസ്റ്റമർ കെയർ നമ്പറിലേക്ക് വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. സോ ഇതുപോലെ ഫിഷിംഗ് ലിങ്കിലൂടെ വരുന്ന ആപ്പുകൾ ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യാതിരിക്കുക, സൂക്ഷിക്കുക.